ബാക്ക് ടു മൈ ചാനൽ. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് റേഷൻ കടകളിൽ നിന്നൊക്കെ കിട്ടുന്ന നമുക്ക് ഈസി ആയിട്ട് കിട്ടുന്ന നുറുക്ക് ഗോതമ്പ് കൊണ്ട് എങ്ങനെയാണ് അടിപൊളിയായിട്ട് സോഫ്റ്റായിട്ടും വായിലിട്ടാൽ തന്നെ അലിഞ്ഞു പോകുന്ന രീതിയിൽ നമ്മൾ ലഡുവാണ് തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഒട്ടും തന്നെ താമസിക്കാതെ നമുക്ക് വീഡിയോയിലേക്ക് പോകാമല്ലേ. ായിട്ട് ഞാനിവിടെ ഒരു ഫ്രൈ പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 250 ml കപ്പിൽ 1 കപ്പ് ഗോതമ്പ് നമുക്ക് ഇട്ട് കൊടുക്കാം. നുറുക്ക് ഗോതമ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് ഞാൻ തലേ ദിവസം കഴുകി നല്ലവണ്ണം ഉണക്കിയെടുത്താണ് കേട്ടോ. നിങ്ങൾ നുറുക്ക് ഗോതമ്പ് എടുക്കുമ്പോൾ നല്ലവണ്ണം കഴുകി ഉണക്കിയെടുക്കാൻ ശ്രദ്ധിക്കുക. അതിൽ ഒരുപാട് അഴുക്കുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നല്ലവണ്ണം കഴുകി തന്നെ യൂസ് ചെയ്യുക കേട്ടോ. തലേ ദിവസം നമുക്ക് കഴുകാൻ പറ്റിയില്ലെങ്കിൽ അന്ന് നമ്മൾ തയ്യാറാക്കുന്നതിന് കുറച്ച് മുമ്പ് നല്ലവണ്ണം കഴുകി ഒരു അരിപ്പയിൽ വെച്ച് വെള്ളമൊക്കെ കളഞ്ഞിട്ട് വേണം ഒരു 5-10 മിനിറ്റ് ഒരു തുണിയിൽ വിരിച്ചിടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണങ്ങി കിട്ടും. അതിനുശേഷം ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി കേട്ടോ. ഒന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക, ഒരുപാട് വേണ്ട, ഒന്ന് ചൂടായി കിട്ടണം, അത്രയേ ഉള്ളൂ. ഇപ്പോൾ ഒരു 5 മിനിറ്റ് ആയിട്ടുണ്ട്, ചെറുതായിട്ടൊന്ന് പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു രീതിയാണ് നമുക്ക് വേണ്ടത്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഇതൊന്ന് തണുക്കാനായിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഒരു 10 മിനിറ്റ് വെച്ചാൽ മതി. ഒരു ചെറിയ ചൂടോടെ വേണം നമുക്കിതൊന്ന് മിക്സിക്കകത്തിട്ട് പൊടിച്ചെടുക്കാൻ. ഇപ്പോൾ നമുക്ക് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിനി ഒരു മിക്സി ജാറിലേക്ക് ഇത് മാറ്റി കൊടുക്കാം. ജാറിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നല്ലവണ്ണം പൊടിഞ്ഞ് കിട്ടാനായിട്ട് ഞാൻ അതിലേക്ക് കുറച്ച് റവയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു 4 ടേബിൾ സ്പൂൺ അളവിൽ റവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതും കൂടെ ചേർത്തിട്ട് നമുക്കിതൊന്ന് നല്ലവണ്ണം ഒന്ന് പൊടിച്ചെടുത്തിട്ട് വരാം കേട്ടോ. പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ലഡു തയ്യാറാക്കാൻ തുടങ്ങാം. ഇനി നമ്മൾ പൊടിക്കുമ്പോൾ ചെറിയ തരികളുണ്ടാവും കേട്ടോ. അതൊക്കെ സാരമൊന്നുമില്ല, നമുക്ക് നല്ലവണ്ണം പൊടിഞ്ഞ് കിട്ടില്ല. ചെറിയ തരികളോടെ കൂടെ തന്നെയാണ് നമ്മൾ ലഡു കിട്ടുന്നത്. വളരെ ടേസ്റ്റിയാണ് അത് കടിക്കാൻ കിട്ടുമ്പോഴൊക്കെ. നമുക്ക് ലഡു തയ്യാറാക്കാൻ തുടങ്ങാം. അതിനായിട്ട് ഒരു അടി കട്ടിയുള്ള ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് നെയ്യ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒരു 4 ടേബിൾ സ്പൂൺ നെയ്യാണ് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. നെയ്യൊന്ന് ചൂടായി വരുമ്പോഴും ഇതിൽ നമുക്ക് കുറച്ച് റൈസൻസ് ഇട്ട് കൊടുക്കാം. കറുത്ത മുന്തിരിയാണ് ഞാൻ എടുത്തേക്കുന്നത്. ഇതൊന്ന് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. മുന്തിരി ഒന്ന് ഫ്രൈ ആയി വരാൻ നേരം നമുക്കിതൊന്ന് ഇത് മാറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു 1/4 കപ്പ് പാൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. 250 ml കപ്പിലാണ് ഞാൻ എടുത്തേക്കുന്നത്. 1/4 കപ്പാണ് എടുത്തേക്കുന്നത്. ഇതൊന്ന് നമുക്ക് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പാലൊന്ന് തിളച്ച് വരാൻ നേരം ഇതിലേക്ക് ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു 4 ഏലക്ക ചതച്ചിട്ട് കൊടുത്തിട്ടുണ്ട് ഞാൻ ഇതിലേക്ക്. ഇനി ഇതിലേക്ക് നമുക്ക് നല്ലൊരു ടേസ്റ്റിന് വേണ്ടിയിട്ട് ഒരു 3-4 ഗ്രാമ്പാണ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. നല്ലൊരു ഫ്ലേവർ ആയിരിക്കും ഗ്രാമ്പ് ചേർത്ത് കൊടുക്കുമ്പം. അതും കൂടെ ചേർത്ത് കൊടുത്ത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ചെറിയൊരു കളറിന് വേണ്ടിയിട്ട്, വീഡിയോയിൽ കാണാൻ വേണ്ടിയിട്ട് ഒരു അട്രാക്ഷന് വേണ്ടിയിട്ട് ഞാനിതിൽ ഓറഞ്ച് കളറാണ് ചേർത്ത് കൊടുക്കുന്നത്. ജെൽ കളറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു 3-4 ഡ്രോപ്പാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ വീട്ടാവശ്യത്തിന് ചെയ്യാൻ വേണ്ടിയിട്ടാണെങ്കിൽ നമുക്ക് ഈ കളറിൻ്റെ ഒന്നും ആവശ്യമില്ല. കളറില്ലാതെയും ചെയ്യാം. അല്ലാതെ നമുക്ക് സാധാരണ വീട്ടിലുള്ള മഞ്ഞൾപ്പൊടി നമുക്കൊരു 2 ഞുള്ളി ഇട്ട് കൊടുത്താലും മതിയാവും. ഞാൻ വീഡിയോയ്ക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു കളർ ചേർത്ത് കൊടുക്കുന്നത്. ഇത് കൊടുത്ത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നേരത്തെ തന്നെ നമ്മൾ പൊടിച്ച് മാറ്റി വെച്ച് ആ ഒരു മിക്സ് ഇട്ട് കൊടുക്കുക. അതായത് നുറുക്ക് ഗോതമ്പ് പൊടിച്ച് വെച്ചിട്ടില്ലായിരുന്നോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ പാല് നോക്കിയിട്ട് മാത്രം ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഓരോരുത്തർ എടുക്കുന്ന ഗോതമ്പിൽ വ്യത്യാസം കാണും. അതുകൊണ്ട് പാല് കുറച്ച് മാത്രം ഒഴിച്ചു കൊടുക്കാം. പിന്നീട് ആവശ്യം വരുവാണെങ്കിൽ നമുക്കിത് നമ്മൾ ഉരുട്ടിയെടുക്കാൻ നേരം ചേർത്ത് കൊടുക്കാവുന്നതാണ്. നല്ലവണ്ണം ഇതിലേക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാൻ 1/4 കപ്പ് പാല് മാത്രമേ ചേർത്തിട്ടുള്ളൂ. വേണമെങ്കിൽ ഒരു 1/4 കപ്പ് പാലും കൂടെ മാറ്റി വെച്ചിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇങ്ങനെ നമ്മൾ ഇട്ട് ഇളക്കി കൊടുക്കുമ്പം ഈ മാവൊക്കെ ഒന്ന് നല്ലവണ്ണം വെന്ത് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ പാല് ഈ ഒരു സ്റ്റേജിൽ ചേർത്ത് കൊടുക്കാതെ ഏറ്റവും ലാസ്റ്റ് നമ്മൾ ഈ മാവ് മാത്രം ഒന്ന് നെയ്ക്കകത്തിട്ട് ചൂടാക്കി എടുത്തിട്ട് അവസാനം നമ്മൾ ഈ ഉരുട്ടിയെടുക്കാൻ നേരം കുറേശ്ശെയായിട്ട് ഈ പാലൊഴിച്ച് കൊടുത്ത് ഉരുട്ടിയെടുത്താലും മതിയാവും. ആ ഒരു രീതിയിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം. പക്ഷെ ഇങ്ങനെ ചെയ്യുമ്പം കുറച്ചും കൂടെ ടേസ്റ്റ് ചെയ്യണം. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ചെയ്യുന്നത്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഡെസിഗ്നേറ്റഡ് കോക്കനട്ട് ആണ്. അതൊരു
1/4 കപ്പ് അളവിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഇതിന് പകരം സാധാരണ ചിരകിയ തേങ്ങയും നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. പക്ഷേ അതിനേക്കാളും ടേസ്റ്റ് ഇതായിരിക്കും. നമുക്ക് കുറച്ചും കൂടെ ലൈഫ് കിട്ടും നമ്മുടെ ലഡുവിന്. വീട്ടിൽ തയ്യാറാക്കിയതാണെങ്കിൽ പെട്ടെന്ന് തന്നെ കേടുകൂടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഡെസിഗ്നേറ്റഡ് കോക്കനട്ട് ആണെങ്കിൽ കുറച്ച് ദിവസം കൂടെ ഇരുന്നോളും. ഇതും കൂടെ കൊടുത്ത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കുറച്ച് പാലും കൂടെ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പാലിൻ്റെ ആവശ്യമുണ്ട്. കുറച്ച് ഡ്രൈ അല്ലേ, കുറച്ചും കൂടെ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. കൊടുത്ത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടിച്ച പഞ്ചസാരയാണ് ആവശ്യം. ഒരു 1/2 കപ്പ് പഞ്ചസാരയാണ് ഞാൻ എടുത്തേക്കുന്നത്. പൊടിച്ച പഞ്ചസാരയാണ് കേട്ടോ. 1/2 കപ്പ് എടുത്ത് നമ്മളത് പൊടിച്ചെടുത്തേക്കുന്നതാണ്. അതും കൂടെ നമുക്കിതിലേക്ക് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കാം. നമ്മൾ പൊടിക്കാതെ ഇടുവാണെങ്കിൽ ഇതിൻ്റെ അകത്തേക്ക് കിടന്ന് മെൽറ്റായി പോകും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പൊടിച്ച് ചേർക്കുന്നത്. പൊടിച്ച് ചേർക്കുവാണെങ്കിൽ പെട്ടെന്ന് അങ്ങനെ മെൽറ്റായി പോവില്ല. ഇതേ നമ്മൾ പൊടിക്കാതെ തരിയാണ് ചേർക്കുന്നതെങ്കിൽ പെട്ടെന്ന് തന്നെ മെൽറ്റായി പോകും. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇതും കൂടെ കൊടുത്ത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. പഞ്ചസാര ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരുപാട് നേരം നമ്മൾ ഫ്ലെയിം ഓൺ ചെയ്യരുത് കേട്ടോ. അപ്പം തന്നെ ഓഫ് ചെയ്യണം, അല്ലെങ്കിൽ ഈ ഷുഗറൊക്കെ ഇതിൽ കിടന്ന് മെൽറ്റായി പോവും. അപ്പം ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. കറക്റ്റ് കൺസിസ്റ്റൻസിയാണ് കിട്ടിയേക്കുന്നത്. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് തണുക്കാനായിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ. അതിന് മുമ്പാകെ നമ്മൾ കുറച്ച് റൈസിൻസ് ഫ്രൈ ചെയ്ത് വെച്ചിട്ടില്ലായിരുന്നോ, അതും കൂടെ അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം. അതും കൂടെ ഇട്ട് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമുക്കിതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. തണുത്ത് വന്നിട്ടുണ്ട്, കണ്ടില്ലേ? കറക്റ്റ് ഇതൊന്ന് ഉരുട്ടാൻ പാകത്തിലായി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഉരുട്ടിയെടുക്കാം കേട്ടോ. ലഡുവിൻ്റെ ആ ഒരു വലുപ്പത്തിൽ നമുക്കിതൊന്ന് ചെറിയ ചെറിയ ബോൾസുകളാക്കി എടുക്കാം. അതിൻ്റെ മുകളിലേക്ക് ഒരു മുന്തിരിയും കൂടെ വെച്ച് എടുക്കാം. അപ്പോൾ ഒരു ഭംഗിയാണ്. നല്ല ടൈറ്റായിട്ട് നമുക്കിതൊന്ന് ഉരുട്ടിയെടുക്കാം കേട്ടോ. ഇതുപോലെ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമുക്ക് എല്ലാം തന്നെ ഉരുട്ടിയെടുക്കാം. ഈ ലഡു നമുക്ക് ഉരുട്ടാൻ നേരം നല്ല സോഫ്റ്റ് ആയിരിക്കും. പക്ഷേ ഇത് നല്ലവണ്ണം തണുത്ത് സെറ്റായതിന് ശേഷം കുറച്ച് നമ്മുടെ സാധാരണ കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന ആ ഒരു ലഡുവിൻ്റെ കൺസിസ്റ്റൻസിയിൽ കിട്ടും കേട്ടോ. അതുകൊണ്ട് ഉരുട്ടുമ്പോൾ അത് ഭയങ്കര സോഫ്റ്റ് ആണെന്ന് പറഞ്ഞ് ഓർക്കണ്ട. കുറച്ച് നേരം കഴിയുമ്പോൾ തന്നെ നല്ലവണ്ണം ഇത് സെറ്റായി വരും. ഇതുപോലെ എല്ലാം തന്നെ ഉരുട്ടിയെടുക്കാം നമുക്ക്. അങ്ങനെ നമ്മുടെ ലഡു എല്ലാം തന്നെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഈ 1 കപ്പ് ഗോതമ്പിൽ ഞാൻ ഇവിടെ 20 ലഡു അളവിൽ ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ചെറിയ ടൈപ്പ് ലഡുവാണ് റെഡിയാക്കി എടുത്തേക്കുന്നത്. ഒരു മീഡിയം ടൈപ്പിലൊക്കെ നമ്മൾ റെഡിയാക്കി എടുക്കുവാണെങ്കിൽ ഒരു 15 ലഡുവൊക്കെ നമുക്ക് കിട്ടുന്നതാണ്. എന്തായിരുന്നാലും വളരെ ടേസ്റ്റി ആയിട്ടുള്ള ലഡുവാണിത്. നിങ്ങളെല്ലാവരും തന്നെ ട്രൈ ചെയ്ത് നോക്കണം. ഒരെണ്ണെടുത്ത് ഞാൻ പൊട്ടിച്ച് കാണിച്ചു തരാം. കണ്ടില്ലേ? നല്ല സോഫ്റ്റായിട്ടാണ് നമ്മുടെ ലഡു ഇരിക്കുന്നത്. ഇനി കുറച്ച് കഴിയുമ്പോൾ ഇതിനേക്കാളും നല്ലവണ്ണം സെറ്റായി വരും കേട്ടോ. അപ്പോൾ കുറച്ചും കൂടെ ഇങ്ങനെ മുറുകി ആ ഷുഗറൊക്കെ അതിലേക്ക് പിടിക്കുമ്പം നല്ലവണ്ണം നമ്മുടെ സാധാരണ കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന ആ ഒരു ലഡുവിൻ്റെ ടൈപ്പിൽ നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാവരും തന്നെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടെ ക്ലിക്ക് ചെയ്യുവാണെങ്കിൽ ഫ്യൂച്ചറിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ എല്ലാം തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതാണ് കേട്ടോ. വീണ്ടും ഒരു നല്ല വീഡിയോ ആയിട്ട് വരുന്നവരെ ടേക്ക് കെയർ. Love you all.